നമസ്കാരം, സുശാന്ത് നിലമ്പൂരാണ്. ലോക്ക്ഡൗൺ ആയി എല്ലാവരും അവനവൻ്റെ വീട്ടിൽ സേഫായി ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ വീടിന് തൊട്ട് താഴത്തുള്ളൊരു പാടത്താണ്. ഇന്ന് മീൻ പിടിച്ച് ചുടാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുയര വേണം. ആ പുയരനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ പാടത്ത് സാധനം ഉണ്ട്, നമുക്കൊന്ന് കൊത്തി നോക്കാം എന്തായാലും. ഇതിൽ വരുന്നുണ്ട്. എന്നിട്ട് കൊണ്ടുവന്ന ക്യാമറ അടുത്തേക്ക് വന്ന് ഉണ്ടോ? അപ്പോൾ നമുക്ക് മീൻ പിടിക്കാനുള്ള കുളത്തിലെത്തിയിട്ടുണ്ട്. ഇതെൻ്റെ വീടിന് തൊട്ട് ചാരിയുള്ളൊരു കുളമാണ്. ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ഇതിലാദ്യം കണ്ടമാനം മുജ്ജും പിരാലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെക്കന്മാർ വന്ന് പിടിച്ചു പോയി. പിന്നെ ഒരു 3 കൊല്ലം മുന്നേ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സിലോപ്പിയും വേറെ കുറച്ച് മീനുകളൊക്കെ ഇതിലുണ്ട്. അപ്പം ഞാൻ അത് പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങളെല്ലാം പിടിച്ച് കഴിഞ്ഞാണ്. എന്നാലും ബാക്കിയുള്ളതിനെ നമുക്ക് പിടിക്കാം. അപ്പോൾ പുയര റെഡിയാണ്. ഇത് ചൂണ്ടലുമ്പോൾ കൊളുത്താം. അടുത്തേക്കൊണ്ണ ഇതിൻ്റെ താഴെ കുറേ ആൾക്കാർ വന്നാണ്ട് കമൻറ്റ് ഇടും, ഒരു ജീവിനെ കൊന്നിലിടാറുണ്ട്. ഞാൻ കുറേ ആൾക്കാർ വരും. കട്ട പോസ്റ്റാവും, കുറേ നേരം കാത്തുക്കേണ്ടി വരും കേട്ടോ. ഒന്ന് കൊത്തിയിട്ടുണ്ട്, കൊണ്ട് വലിക്കുന്നുണ്ട്. മിണ്ടല്ലടാ. നമുക്ക് ചുടാൻ ആവശ്യമായിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ പുഴയെന്ന് പിടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലൊന്നും ഇവിടെ നിന്ന് പിടിക്കുമ്പോൾ കിട്ടൂല. കാരണം ഇതൊരു 3 കൊല്ലം മുന്നേ നമ്മൾ തന്നെ ഇട്ടതാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടിട്ട മീനാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് കേൾക്കണം. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലേക്കാണ് പോണത്. പലരും പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് കുറേ ദൂരെ പോയിട്ടാണ് ഇതൊക്കെ വെച്ചുണ്ടാക്കി തിന്നണമെന്ന്. അങ്ങനെയൊന്നുമല്ല. എൻ്റെ വീടിന് തൊട്ട് താഴെ കാണുന്ന പാടവും പറമ്പിലൊക്കെ തന്നെയാണ് ഞാൻ അത് വെച്ചുണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ വീടും കൂടെ നമുക്കൊന്ന് കാണാൻ വരും. ആ കാണുന്ന തന്നെയാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ചെറിയൊരു വീടാണ്. വീടിൻ്റെ മുറ്റത്തൊരു മാങ്ങൂച്ചിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ 5ാം ക്ലാസ് പഠിച്ചാൽ എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. ഒരു കൊല്ലം 3 വട്ടമൊക്കെ ഇതുമ്പോൾ മാങ്ങ ഉണ്ടാവും. കണ്ടില്ലേ, ഇപ്പോഴും ഉണ്ട് മാങ്ങ. ചെറുതാണെങ്കിൽ നല്ലൊരു വീടാണ് കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല. സ്വന്തം വീടായതുകൊണ്ട് പൊക്കി പറയല്ല. ഇത് പിന്നെ എൻ്റെ ഓട്ടോറിക്ഷ, ഇത് പിന്നെ എനിക്ക് സുധീർക്ക് ഗിഫ്റ്റ് തന്ന ഇന്നോവ. തൊട്ടടുത്തുള്ളത് വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മീൻ നന്നാക്കൽ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു പരിപാടിയാണ് ഈ മീൻ നന്നാക്കുക. കാരണം എത്ര അരച്ചാലും ഇതിൻ്റെ ഈ ചെളുക്കം ഇവിടെ പോയി കിട്ടില്ല അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി കളിക്കും. ഞാൻ അമ്മേനോടൊന്ന് നന്നാക്കി തരുമോ വെച്ച്, അമ്മ നന്നാക്കി തരുന്നില്ല. എന്തായാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെ അങ്ങനെ നന്നാക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഉണ്ടാക്കി തിന്ന് വരുമ്പേ ഉച്ച കഴിയും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് മെല്ലെ ഇങ്ങനെ നന്നാക്കാം. എന്നെക്കൊണ്ട് നന്നാക്കാൻ കഴിയില്ല കേട്ടോ, ഇത് ചടച്ച്. അതുകൊണ്ട് നമുക്ക് ഇനി ക്യാമറമാനെ കൊണ്ട് നന്നാക്കിപ്പിക്കാം. റിജു റെഡിയല്ലേ? എന്നാ വന്നാ നമ്മളെ ക്യാമറമാൻ ഇവിടെ നന്നാക്കൽ തുടങ്ങിയിട്ടുണ്ട്. റിച്ചുട്ടാ ഇങ്ങോട്ട് വയ്ക്കുക. എങ്ങനെയുണ്ട്? സാറല്ലേ? മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മീനുമ്പോൾ മസാല തേക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ 2 സൈഡിലും ഞാനിങ്ങനെ വരട്ടിട്ടുണ്ട്. ഉണ്ടോ? പിന്നെ വേറൊരു കാര്യക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റ് കണ്ടു ഞാൻ വൃത്തിയില്ലാത്തടത്താണ് ഈ മീനും കോഴിയൊക്കെ വെക്കുന്നതെന്ന്. ഇപ്പോൾ കൊറോണൻ്റെ സമയമാണ്. ഒന്നാമത് നല്ല സ്ഥലം അന്വേഷിച്ചിട്ട് ഇപ്പോൾ പോകാൻ പറ്റുന്ന ഒരു സമയമല്ല. പിന്നെ പാടം എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ, ഇവിടെ ഈ ചളിയൊന്നും അല്ലാതെ ടൈലിട്ട വൃത്തിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ചളിയിലൊന്നുമല്ല ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞിട്ട് മനസ്സിലാക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നമുക്ക് ഇനി മസാല തേക്കുന്നു. മീനുമ്മ തേക്കേണ്ട മസാല ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തൊക്കെ സാധനം കാണിച്ചു തരാം. ഇത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ കുരുമുളകുണ്ട്, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത്, മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങൻ്റെ 2 കഷ്ണം. ഇതാകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഈ പാത്രം ഒന്ന് ഇളകി, അതാണ് ഇങ്ങനെ ഈ കോലത്തിലായത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഈ മസാല മിക്സ് ആക്കുമ്പോൾ ഭയങ്കര നീറ്റലാട്ടോ. അത് വൈകുന്നേരം വരെ ഉണ്ടാവും ഈ നീറ്റൽ. ഇത് നല്ലോണം അങ്ങനെ കൂട്ടി കുഴക്കണം ഉണ്ടല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് കൂട്ടി കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നാരങ്ങേൻ്റെ
കഷ്ണം കണ്ടില്ലേ, ഇതിങ്ങനെ പിഴിയണം. അതിൽ നന്നായിട്ട് പിഴിഞ്ഞോളി. ഈ ഒരു വെള്ളം ഇതിൽ വരണം. അപ്പോഴേ ഇതിൻ്റെ ആ ഒരു ഗുമ്മ ഇതിനോട് വരുള്ളൂ അല്ലേ. ഈ മീനും ഈ മസാല അങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇതിന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ, അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മളിനി ഈ ഗ്രില്ലിലിട്ടിട്ട് ഇങ്ങനെ ലോക്കാക്കണം. ഇനി നേരെ കൊണ്ടുപോയി അടുപ്പിലിടുക. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് അടുപ്പ് സെറ്റാക്കണം. അപ്പോൾ നമ്മൾ അടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ കത്തിക്കാം. അപ്പോൾ കുറച്ച് കർപ്പൂരം ഇട്ടിട്ടുണ്ട് ഞാൻ അതിൽ പെട്ടെന്ന് കത്താൻ വേണ്ടി. ഇത് ചുടാൻ വേണ്ടിയിട്ട് കരിക്കട്ടയായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കരിക്കട്ട അങ്ങനെ കത്തി കിട്ടൂല. അപ്പോൾ കുറച്ച് ഓലക്കൊടിയൊക്കെ ഇട്ടതൊക്കെ. അപ്പോൾ നമ്മളെ കനൽ നന്നായിട്ട് ഇത് കത്തുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ ഇതിൽ വയ്ക്കാം. ഒരു ഭാഗം അത്യാവശ്യം വെന്തിട്ടുണ്ട്. എടുത്താ പിന്നെ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഓലപ്പരല്ലേ, അത് നമ്മൾ ആ പന്ത് വാങ്ങിക്കാൻ വേണ്ടി മീറ്റിംഗ് കൂടിയ കുട്ടികളില്ലേ, ഓല ക്ലബ്ബാണ്. ഈ ക്യാമറമാൻ റിച്ചുട്ടൻ ഉൾപ്പെടെയുള്ള ഇതാണ്. ഇതൊരു കാറ്റടിച്ചാൽ ബുക്കുവല്ല റിച്ചോ വേണം. ഇപ്പം ഇന്നലെ ഇങ്ങനത്തെ മഴ ചെയ്തപ്പോ അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ ചുട്ട മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണം തന്നെ കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, രണ്ട് ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്താലോ. ഞാൻ ഡയറ്റാണ്. അപ്പോൾ ക്യാമറാമാൻ തിന്നിട്ട് അവൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ. റിച്ചു റെഡി അല്ലേ? പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഭാഗം ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടാക്കണം. ഈ ഭാഗത്തൊരു 3 മിനിറ്റ് ചൂടാക്കുക, ഈ ഭാഗത്തൊരു 3 മിനിറ്റ് ചൂടാക്കുക. ഇത് ഉള്ളിൽ നന്നായിട്ട് വീണ വരെ കാത്തുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ചുട്ട മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാമറമാൻ റിച്ചുട്ടൻ തിന്നിട്ട് അവൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ. എന്ത് വേണോ? ഇത് നല്ല വന്നിട്ടുണ്ട്. ഉള്ള കണ്ടില്ലേ, മസാല ഒക്കെ നല്ല ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായില്ലേ? നമ്മൾ കൊറോണ കാരണം ഞങ്ങൾ ആരും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ കൂടെ ഈ 3 ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓലിക്കും കൊടുത്താൽ ഓലിക്കും തിന്നട്ടെ. എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ. മസാല ഒക്കെ പിടിച്ചിക്കണ നല്ലോണം. വെള്ള കളറായിക്കണേ. നല്ലോണം പിടിച്ചണോ? നല്ല പിടിച്ചണേ. ചെക്കന്മാർ മുള്ളും കൂടിയും ബാക്കി വെക്കണില്ല, അജാതി തീറ്റിയാണ്. ഞാനുണ്ട് സത്യം പറഞ്ഞോളിട്ടാ, നീ തിന്നതിന് ശേഷം ഉറപ്പല്ലേ? നോണറിയണല്ലോ. കടയിന്നൊക്കെ പൊളിച്ചാണ് കിട്ടൂലേ? എന്ത് കടയിന്ന് കിട്ടൂലേ? എന്ത് കിട്ടുന്നു? മീനാളെ ഉണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഇതിന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ പ്രത്യാശയോടെ തൽക്കാലം ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് മേലെ കൊടുത്തിട്ടുണ്ട്. സുശാന്ത് നിലമ്പൂർ വ്ളോഗ്സ് എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അതും കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയത്തോടു കൂടെ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ബൈ. അത്ര ഉണ്ടാക്കല്ലേ. ബൈ.